ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ഫുഡ് വ്ലോഗും കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഫുഡ് വ്ലോഗ് ചെയ്ത് യാതൊരു പരിചയമില്ല, എങ്കിലും ഒരു ചെറിയ ഹോട്ടൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മൾ കന്യാകുമാരി പോയിട്ട് തിരിച്ചു വരുന്ന വഴി തൃപ്പരപ്പ് വാട്ടർഫാൾസ് എന്തൊക്കെയാണ് ഒരു 5 കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് നെട്ട റോട്ടി വരുമ്പോൾ ചിറ്റാർ ഡാമുണ്ട്. ചിറ്റാർ ഡാമിന്റെ സൈഡിലുള്ള ഒരു കൊച്ചു ഹോട്ടലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാര്യം, കഴിഞ്ഞ 10 വർഷമായിട്ട് എപ്പം അവിടെ അതുവഴി പോയാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുന്ന ഒരു ഹോട്ടലാണത്. നല്ല ഫുഡാണ് അവിടെ കപ്പയും മീനുമാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഫുഡ് എന്ന് പറയുന്നത്. ഊണും കിട്ടും. ഊണിന് 4-5 കൂട്ടം കറിയായിട്ട് ഊണും ഒക്കെ കിട്ടും. അപ്പം നമുക്ക് കപ്പയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ മീൻ ചാറാണ്, മീൻ തലക്കറി അല്ലെങ്കിൽ കറി വെച്ചാൽ ചാറ് തരും. പിന്നെ എല്ലാം മുളക് ചമ്മന്തിയും കിട്ടും. അതാണ് കപ്പയുടെ അവിടെ. പിന്നെ നമുക്ക് മീൻ ഏത് വേണമെന്ന് വെച്ചാൽ വറുത്ത മീന് നമുക്ക് കിട്ടും. നമുക്ക് ഏത് മീൻ വേണോ അവിടെ മസാല വരട്ടി വെച്ചിട്ടുണ്ട്. മസാല വരട്ടൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ അവർ വരയുന്നത് മസാല വരട്ടൊക്കെ നമുക്ക് കാണാം. മസാല വരട്ടി വെച്ചേക്കുന്ന മീൻ നമുക്ക് ഏതാണോ വേണ്ടുന്നത് അത് പറയാമെങ്കിൽ അവരതെടുത്ത് അന്നേരം തന്നെ നമുക്ക് വറുത്ത് തരും. അപ്പം അങ്ങനെ ഒരു ഹോട്ടലാണത്. ഞാനത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കിനി വീഡിയോ കണ്ട് ബാക്കി വിശദമായ വിവരങ്ങൾ അറിയാം. ഇതാണ് നമ്മുടെ ചിറ്റാർ ഡാം. ഈ ഡാമിൻ്റെ സൈഡിലാണ് ഞാൻ പറഞ്ഞ ആ ഹോട്ടലുള്ളത്. എൻ്റെ ഈ ഹോട്ടലുള്ള ചിറ്റാർ ഡാമിൻ്റെ ഈ സൈഡിലാണ്, നേരെ ഓപ്പോസിറ്റ്. അതിൻ്റെ ഹോട്ടൽ മുഹമ്മദ് ആരിഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രഷായിട്ട് മീൻ കിട്ടും. നമുക്ക് വേണം. എൻ്റെ ഇവിടെ മീനെല്ലാം കൊണ്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇപ്പുറത്ത് എല്ലാം വൃത്തിയാക്കി വരഞ്ഞ് മസാല വരട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പറയുന്ന അനുസരിച്ച് അന്നേരം തന്നെ നമുക്ക് വറുത്ത് തരുമല്ല. ഇത് രണ്ട് കട്ട്ലയാണ്. നമ്മുടെ മീനെല്ലാം മസാല വരട്ടേണ്ട ഇവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് സിലോപ്പിയ, അത് സിലോപ്പിയ. ഇപ്പൊ മീൻ മാത്രമേ ഉള്ളൂ. ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഞങ്ങള് റോഹു അല്ലേ ഇത്? റോഹു എന്നിട്ട് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം തന്നെ അതിന്റെ നമുക്കിട്ട് പൊരിച്ചു തരും. അത് ഇവിടുന്ന്. പേരെന്തൊക്കെയാണ്? എന്റെ പേര് സുലൈമ. ഇത് കൂടെ ആരൊക്കെ ഉള്ള? മകളുണ്ട്, നമ്മളെ സഹോദരനുണ്ട്. എന്തൊക്കെ ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഉള്ള ഇന്ന്? ഇന്ന് മീനായിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ കഴിക്കാൻ കപ്പ, ഊണിന്റെ കൂടെ കറി എന്തൊക്കെ? ഊണ്, സാമ്പാർ, രസം, മോര്, പുളിശ്ശേരി. കപ്പയ്ക്ക് മീനിന്റെ കറി ഉണ്ടാവും. കപ്പയ്ക്ക് മീനിന്റെ കറിയുണ്ട്, തലക്കറിയുണ്ട്, ചമ്മന്തിയുണ്ട്. ഒരു ഊണിന് എങ്ങനെയാ റേറ്റ്? 70. സ്പെഷ്യൽ ഇല്ലാതുള്ളത്. ഇതിന് കട്ട്ലക്കൊക്കെ റേറ്റ് എങ്ങനെയാ? കട്ട്ല 200, റോഗ് 170. സിലോപ്പി ആണെങ്കിലോ? സിലോപ്പി മീനിന്റെ വലുപ്പം അനുസരിച്ച്. തലക്കറിക്ക് എങ്ങനെയാവും? അത് മീൻ നോക്കിയാ? തലക്കറി 100 രൂപ മുതൽ 400 രൂപ വരെ ഉണ്ട്. മീൻ നോക്കിയിട്ട് മീനിന്റെ വലുപ്പം അനുസരിച്ച്. കപ്പയ്ക്ക് എങ്ങനെയാ റേറ്റ്? കപ്പ ഒരെണ്ണം 50. മീൻകുട്ടന്മാരെല്ലാം ഇവിടെ ഇങ്ങനെ തിളച്ച് വേർത്തോണ്ടിരിക്കുകയാണ്. കപ്പയുടെ കൂട്ടത്തിൽ അതിന്റെ ഗ്രേവി കാണത്തില്ലേ? മീനിന്റെ ഗ്രേവി കാണുമോ? കപ്പയുടെ കൂട്ടത്തിൽ എല്ലാം കൂടെ ചേർത്താ തരാം. എല്ലാം കട്ട്ലയാ? റോഹുവാ. കട്ട്ലക്ക് എല്ലാ ദിവസവും പിടിക്കും, ഞായറാഴ്ച ഇല്ല. വൈകുന്നേരത്തെ 4 മണിക്ക് എത്തി, രാവിലെ 5 മണിയാകുമ്പോൾ ഇറങ്ങിയെടുക്കും. 9 മണിക്ക് മീൻ കൊടുക്കും. ഈ മീനെല്ലാം ഇവിടുന്ന് പിടിക്കുന്നത് തന്നെയാ? ഇവിടെ ഈ ഡാമിലുള്ളതുണ്ട്, പെരിഞ്ചാണി ഡാമിലുള്ളതുണ്ട്. ഹോൾസെയിൽ അല്ലാതെ കറിക്കാർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കച്ചവടക്കാർ നമ്മളൊക്കെ ചെന്ന് വാങ്ങിക്കാനൊക്കെ അങ്ങനെ കിട്ടും.
കരിമീനൊക്കെ കിട്ടും ഇവിടെ? കരിമീൻ ഇപ്പൊ കിട്ടുന്നില്ല, വെള്ളം നിറച്ച് കിടക്കുന്നുണ്ട്. കരിമീനില്ല. കപ്പ വേവിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. സൂപ്പർ കപ്പ വേവിച്ചത് ഞങ്ങൾ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കപ്പയും റോഹു വറുത്തതുമാണ്. നമുക്കുള്ള മീൻ തന്നെ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഹു വറുത്തത്. നമുക്ക് ഇവിടുന്ന് പാഴ്സലായിട്ടും കൊണ്ടുപോകാം, ഇവിടെ വന്നിരുന്നും കഴിക്കാം. എന്റെ കപ്പ ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. തലക്കറി, തലക്കറിയുടെ ചാറ് ഒക്കെ എന്നോട് തരും. തലക്കറി ഇത് ഏത് മീനിന്റെ? ഇത് കട്ട്ള മീനിന്റെ. കട്ട്ള മീനിന്റെ നല്ല സൂപ്പർ തലക്കറി ഇരിപ്പുണ്ട് ഇവിടെ. നമുക്ക് കപ്പയുടെ കൊണ്ട് ഇതിന്റെ ചാറും കൂടെ തരും. സ്ഥലം എവിടെ നമ്മൾ ചിറ്റാർ, നമ്മള് തൃപ്പരപ്പെന്ന് വരുമ്പോഴ് നെട്ടയ്ക്ക് വരും. നെട്ട റൂട്ടല്ലേ ഇത്? നെട്ട റൂട്ടിൽ വരുമ്പോഴ് ചിറ്റാർ ഡാമിന്റെ സൈഡിലാണ് ഈ കടയുള്ളത്. എപ്പോഴെങ്കിലും കന്യാകുമാരി ജില്ല കാണാൻ വരുമ്പോൾ തൃപ്പരപ്പ് കാണാൻ വരുന്നവര്, പ്രത്യേകിച്ച് നോൺ വെജ് ഇഷ്ടമുള്ളവര് ഇവിടെ വരിക. നല്ല ഊണും നല്ല മീനും ഒക്കെ, കപ്പയും ഒക്കെ കിട്ടും. നല്ല സൂപ്പർ തലക്കറി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന മീനുകളാണ് കൂടുതൽ. ഇവിടെ കണ്ട ഒരു ഫാമിലി ഊണ് കഴിക്കാൻ വന്ന് കയറിയിട്ടുണ്ട്. അവർക്ക് ഊണ് വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഊണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് കാണാം. ഒപ്പം അവരുടെ അഭിപ്രായങ്ങളൊന്ന് കേട്ട് നോക്കാം. ഊണിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അവർ പറയുന്നത് നോക്കാം. സാധാരണ ഇവിടെ നിന്ന് കഴിക്കുന്ന ആൾക്കാരാണോ? ആദ്യമായിട്ടാണ്? ആദ്യമായിട്ട്. ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് പറയണം കഴിച്ചിട്ട്. സ്ഥലം എവിടെയാ? ബാലരാമപുരം. ഇന്നിപ്പോ വന്നത് കന്യാകുമാരി പോയതോ? കന്യാകുമാരി പോയതോ? ഇവിടെ വന്ന് കഴിക്കാൻ കയറിയത്. സാപ്പാട് നന്നായിട്ടുണ്ട്. എല്ലാവരും അഭിപ്രായം കേട്ടില്ല. നല്ല സൂപ്പർ ഫുഡാണ്. ഞങ്ങളോട് നേരത്തെ വന്ന് കഴിച്ചിട്ടുള്ളവരാണ്. കഴിച്ചിട്ടുള്ള ആൾക്കാർ നല്ല ഫുഡായിട്ടാണ് കയറുന്ന ഇറക്കി. പറഞ്ഞു കേട്ട് വന്നതാ. ഇവിടെ കഴിച്ചിട്ടുള്ളവരെന്ന് പറഞ്ഞു കേട്ടാണ് അവർ ഇവരോട് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ റൂട്ടിൽ വരുന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ നല്ല സൂപ്പർ ഫുഡാണ്. അവരുടെ അഭിപ്രായം. അപ്പൊ ശരി, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. ഇനി വരുമ്പോഴും വരാനില്ല. ഞങ്ങൾ നേരത്തെ മുതലൂടെ വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളെന്നാ ഇറങ്ങണം. ശരി എന്നാ.